എല്ലാവർക്കും പൊടിക്കൈയിലേക്ക് സ്വാഗതം. പൊടിക്കൈ ഞങ്ങളുടെ ഒരു പുതിയ സെഗ്മെന്റ് ആണ്. ചെറിയ ചെറിയ ടിപ്സും ചെറിയ ടിപ്സ് ഒക്കെ തരുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇന്ന് ചെറിയ പൊടിക്കൈയായിട്ട് വന്നിരിക്കുന്നത്. നോക്കൂ, എന്താണ് ബേബി? ഇതെന്ന് പറഞ്ഞാൽ ചുമയ്ക്കും കഫമൊക്കെ അലിഞ്ഞു പോകാനായിട്ടുള്ള ഒരു മരുന്ന് പോലെയാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ചെറിയുള്ളി പിന്നെ കൽക്കണ്ടോ ചേർത്ത് ഉണ്ടാക്കിക്കണം. എൻ്റെ ബേബിക്ക് ഇപ്പോൾ ചെറിയ ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ബേബിക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണ് അല്ലേ? ബേബിക്ക് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതുണ്ടാക്കി കൊടുക്കാം. ഓക്കെ, ഇത് കാണിച്ചു തരാം. ഇങ്ങനെ ഇതിരിക്കുന്നത് കാണാൻ പറ്റുന്നില്ലേ? ചെറുതായിട്ട് അരിഞ്ഞാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ചെറിയുള്ളി ഒരു 5-6 കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കൽക്കണ്ടം. അപ്പോൾ ഈ കൽക്കണ്ടമാണ് ഇതിന് നല്ലത്. കട്ടിയായിട്ട് നമ്മൾ മേടിക്കുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ ഈ ചെറിയ കൽക്കണ്ടമായാലും മതി. അപ്പോൾ ഇനി നമുക്ക് ചെറിയുള്ളി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞെടുത്തു. അതുപോലെ കൽക്കണ്ടം ചെറുതായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ കട്ടിയിട്ടുള്ള കൽക്കണ്ടം ചെറുതായിട്ടൊന്ന് ചതച്ച് ഞാൻ എടുത്തു. ഇനി ചെയ്യേണ്ടത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് തന്നെ അരിയണം. കട്ടി കൂടി കഴിഞ്ഞാൽ ഇത് കുറച്ച് അലിഞ്ഞു വരാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഞാൻ നല്ല നൈസായിട്ടാണ് ഈ ചെറിയുള്ളി അരിഞ്ഞെടുത്തത്. ഇതിന് നമുക്ക് ചതച്ചെടുക്കണം. അതിനായിട്ട് നമുക്കൊരു കല്ലിലേക്ക് മാറ്റാം. ഇത് ഞാനത് കല്ലിലോട്ടിട്ടു. തീരെ പേസ്റ്റ് പോലെ ആക്കരുത്. ജസ്റ്റ് ഒന്ന് ചതച്ച് സ്മാഷ് ചെയ്തിങ്ങനെ എടുക്കണം. അതായത് അതിലുള്ള ഈർപ്പം ഒന്ന് പുറത്ത് വരുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. ഇതാണ് അതിൻ്റെ പാകം. കണ്ടോ, ഈർപ്പം വരുന്നുണ്ട്, എന്നാൽ ഉള്ളി അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. കാണാമോ? ഇതാണ്. ഓക്കെ, ഉള്ളി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇത് കല്ലിൽ തന്നെ വെച്ചിട്ട് നമുക്ക് കൽക്കണ്ടവും കൂടി പൊടിച്ചെടുക്കാം. കൽക്കണ്ടം ഇട്ടിട്ട്, കൽക്കണ്ടവും തീരെ പൊടിഞ്ഞു പോകരുത്. ചെറിയ കട്ടായിട്ടൊക്കെ അതിൻ്റെ അത് കിടക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചൊന്ന് എടുക്കാം. ഇത് നമുക്ക് ഉള്ളിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഒരു മൂടിയുള്ള പാത്രം വെച്ചിട്ട് ഇത് അടച്ച് വെക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ചെറിയ ഉള്ളിയും കൽക്കണ്ടവും മാത്രമാണ് ഇട്ടേക്കുന്നത്. ഇത് നല്ല ഒരു നമുക്കൊരു ഇത് കിട്ടും. ചുമയൊക്കെ നല്ലോണം കുറവ് വരും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിന് കുറച്ച് നേരം കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിത് മൂടി വെക്കാൻ പോവുകയാണ്. ഇപ്പോൾ കൽക്കണ്ടമൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഉള്ളിയോട് ചേർന്ന് ഈ വെള്ളം വന്നേക്കാണ്. അപ്പോൾ ഇത് കൽക്കണ്ടവും ഉള്ളിയുടെ നീരും കൂടി ചേർന്നേക്കുന്ന വെള്ളമാണ്. അല്ലാണ്ട് ഞാൻ ഇതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, കഴിച്ച് നോക്കണം. നല്ല കഫത്തിനൊക്കെ നല്ല മാറ്റം വരും. കുഞ്ഞുങ്ങളാകുമ്പോൾ തുപ്പിക്കളയാനൊക്കെ പാടല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. അവരുടെ കഫമൊക്കെ അലിഞ്ഞു പോകും. അപ്പോൾ വീട്ടിലുള്ള ഈ ചെറിയുള്ളിയും കൽക്കണ്ടമൊക്കെ ഉപയോഗിച്ച് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ പൊടിക്ക ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു പൊടിക്കയായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതാണ്. ബൈ.